friends, welcome to Nalo Sweet Mama. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ഓംലെറ്റ് റെസിപ്പി ആയിട്ടാണ്. അഫ്ഗാനി ഓംലെറ്റ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയാണ്. എല്ലാവർക്കും ഇത് ഉറപ്പായിട്ട് ഇത് ഇഷ്ടമാവും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് ബ്രെഡിൻ്റെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ വെറൈറ്റി ഓംലെറ്റ് ആയ അഫ്ഗാനി ഓംലെറ്റ് തയ്യാറാക്കാൻ നോക്കാം. ഓംലെറ്റ് തയ്യാറാക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഈ പാനിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഒഴിക്കാം. ഇതിന് പകരം ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ യൂസ് ചെയ്യാം. പക്ഷേ ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ബട്ടറാണ് കേട്ടോ. അതാണ് നമ്മൾ അഫ്ഗാനി ഓംലെറ്റിന് കൂടുതൽ ടേസ്റ്റ് കൂട്ടുന്നത്. ഇനി നമുക്കിതിലോട്ട് ഒരു വലിയ സൈസ് പൊട്ടാറ്റോ ചെറുതായി സ്ലൈസ് ചെയ്തത് ആഡ് ചെയ്യാം. പൊട്ടാറ്റോ നന്നായി വെന്ത ശേഷമാണ് കേട്ടോ നമ്മൾ ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആഡ് ചെയ്യാം. നന്നായി ഇളക്കിയ ശേഷം ഒരു മീഡിയം സൈസ് സവാള ചെറുതായി സ്ലൈസ് ചെയ്ത് ആഡ് ചെയ്യാം. നന്നായി വഴറ്റിയ ശേഷം നമുക്ക് ഇതിലോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും ക്യാപ്സിക്കവും ആഡ് ചെയ്യാം. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസ് തക്കാളിയും ഒരു പകുതി ക്യാപ്സിക്കവും ആണ് കേട്ടോ. നമ്മൾ ഈ അഫ്ഗാനി ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നല്ല ചെറുതായി സ്ലൈസായി അരിഞ്ഞതാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. നന്നായി വഴറ്റിയ ശേഷം നമുക്കിതൊന്ന് ലെവലാക്കി പരത്തിയെടുക്കണം. ഇതേപോലെ നമുക്ക് ഈ കയ്യിൽ യൂസ് ചെയ്തിട്ട് തന്നെ പരത്തിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു റൗണ്ട് ഷേപ്പിൽ ആയിട്ട് ലെവലാക്കി എടുക്കണം. ഇനി നമുക്കിതിലോട്ട് മുട്ട പൊട്ടിച്ചിടാം. ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് 4 മുട്ടയാണ് കേട്ടോ. മുട്ടയുടെ മഞ്ഞക്കുരു പൊട്ടുന്ന പേടിയുള്ളവർക്ക് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു ബൗളിൽ പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ പാനിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ മുട്ടയുടെ എണ്ണം കൂട്ടുന്നതും കുറയ്ക്കുന്നതും. ഇനി നമുക്ക് ഇതിലോട്ട് നുള്ളു ഉപ്പും കുരുമുളക് പൊടിയും വിതറി കൊടുക്കാം. കൈ യൂസ് ചെയ്യായിരിക്കും നല്ലത് കേട്ടോ. സ്പൂണാകുമ്പോൾ കൂടാൻ ചാൻസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി നമുക്ക്. ഇനി നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യണം. അതിനായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുളക് കൊണ്ടാണ് ഗാർണിഷ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലോട്ട് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില ആഡ് ചെയ്യാം കേട്ടോ. മല്ലിയിലൊക്കെ ആഡ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് 2 മിനിറ്റ് മൂടി വയ്ക്കാതെ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ മൂടി വയ്ക്കുന്നത് കേട്ടോ. മൂടി വെച്ച ശേഷം ഒരു 5 മിനിറ്റ്സ് കുക്ക് ചെയ്താൽ മതി കേട്ടോ. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അഫ്ഗാനി ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും. വീണ്ടും നല്ല റെസിപ്പിയായി വരുന്നത് വരെ ബൈ.